നമസ്കാരം. സംസ്ഥാനത്ത് നർക്കോ ജിഹാദ് വിഷയം ഇപ്പോൾ ചർച്ച ചെയ്യാതിരിക്കാനായി പ്രതിഹൂരികൾ ശ്രമിക്കുകയാണ്. നർക്കോ ജിഹാദ് വിഷയം ഇപ്പോഴും പലയിടങ്ങളിലും ഇതിനാസ്പദമായ സംഭവ വികാസങ്ങൾ അരങ്ങേറിട്ടും അധികൃതർ ശ്രദ്ധിക്കുന്നില്ല, അല്ലെങ്കിൽ മനഃപൂർവ്വം ഇല്ലെന്ന് തെളിയിക്കാൻ ശ്രമിക്കുകയാണ്. പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ടിന് നർക്കോ ജിഹാദ് വെളിപ്പെടുത്തലിന് പിന്നാലെ വിഷയത്തിൽ നിരവധി പേരാണ് അനുകൂലിച്ചും പ്രതികൂലിച്ചും രംഗത്തെത്തിയത്. ലവ് ജിഹാദിനൊപ്പം നർക്കോ ജിഹാദും നടക്കുന്നുവെന്നാണ് പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞത്. വീണ്ടും നർക്കോ ജിഹാദ് പരാമർശത്തിൽ ഉറച്ചിരിക്കുകയാണ് പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട്. ഗാന്ധി ജയന്തിയുടെ പശ്ചാത്തലത്തിൽ ദീപികയിൽ എഴുതിയ ലേഖനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്. തിന്മകൾക്കെതിരെ കൈകോർത്താൽ മതമൈത്രി തകരില്ല, തുറന്നു പറയേണ്ടപ്പോൾ നിശബ്ദനായിരിക്കരുത്, മതേതരത്വം കൊണ്ട് ആർക്കാണ് ഗുണം, മതേതര വഴിയിലൂടെ സഞ്ചരിച്ച് വർക്കേ കേരളത്തിൽ എത്തുമോ എന്ന് ആശങ്കയുണ്ടെന്നും ബിഷപ്പ് പറഞ്ഞു. സെക്കുലറിസം എങ്ങനെയാണ് തീവ്രവാദത്തിന് ജന്മം നൽകുന്നതെന്ന് പാശ്ചാത്യ നാടുകളിലെ യാഥാസ്ഥിതിക വംശീയ പ്രസ്ഥാനങ്ങളുടെ വളർച്ചയിലൂടെ പഠിക്കണം. തെറ്റുകൾക്കെതിരെ സംസാരിച്ചതുകൊണ്ട് മതമൈത്രി തകരില്ല, മതേതരത്വം ഭാരതത്തിന് പ്രിയതരമാണെങ്കിലും കപട മതേതരത്വം രാജ്യത്തെ നശിപ്പിക്കുമെന്ന മുന്നറിയിപ്പും അദ്ദേഹം നൽകുന്നുണ്ട്. സത്യവിരുദ്ധമായ വിട്ടുവീഴ്ചയ്ക്ക് സന്നദ്ധരാകരുതെന്നും ഗാന്ധിജി പഠിപ്പിക്കുന്നു. സമാധാനം എന്നത് മാത്സര്യത്തിന്റെ അഭാവമല്ല, മതേതരത്വത്തിന്റെയും പുരോഗമന ചിന്തയുടെയും വെളിച്ചത്തിൽ സ്വന്തം സമുദായത്തെ തള്ളിപ്പറയണമെന്നാണ് ചിലർ ക്ഷണിക്കുന്നത്. സമുദായത്തെ കാർന്നു തിന്നുന്ന തിന്മകളെക്കുറിച്ച് സംസാരിക്കാൻ പാടില്ലെന്നാണ് അവരുടെ വാദം. ലവ് ജിഹാദ് പോലെ തന്നെ നർക്കോ ജിഹാദും ഉണ്ടെന്ന് ബിഷപ്പ് ഇതിനു മുമ്പ് പ്രസ്താവന നടത്തിയത് വിവാദമായിരുന്നു. കത്തോലിക്ക പെൺകുട്ടികളെ നർക്കോ ഇരയാക്കുന്നുവെന്നും ക്രൈസ്തവ കുടുംബങ്ങൾക്ക് ജാഗ്രത പാലിക്കണമെന്നുമായിരുന്നു ബിഷപ്പിന്റെ പ്രസ്താവന. ജിഹാദുകൾക്ക് സഹായം നൽകുന്ന ഒരു വിഭാഗം കേരളത്തിൽ പ്രവർത്തിക്കുന്നുണ്ട്. പെൺകുട്ടികളെ വശത്താക്കുക എന്ന ലക്ഷ്യത്തോടെ സ്കൂളിലും കോളേജിലും ഹോസ്റ്റലിലും കച്ചവട സ്ഥാപനങ്ങളിലും അങ്ങനെ പൊതുസ്ഥലങ്ങളിലും സ്ഥാപനങ്ങളിലുമെല്ലാം ജിഹാദികൾ വല വിരിച്ചുവെന്ന് നാം തിരിച്ചറിയണം. കേരളത്തിൽ ലവ് ജിഹാദില്ലെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നവർ കണ്ണടച്ച് ഇരുട്ടാക്കുകയാണ്. നർക്കോട് ജിഹാദാണ് നടക്കുന്നത്. അമുസ്ലിങ്ങളെ പ്രത്യേകിച്ച് ചെറുപ്പക്കാരെ ലഹരി മരുന്നിന് അടിമയാക്കാൻ ശ്രമിക്കുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. ലവ് ജിഹാദിനൊപ്പം നർക്കോട് ജിഹാദും നടക്കുന്നുവെന്നാണ് പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് പറഞ്ഞത്. ഇതിന് പിന്നാലെ നിരവധി വിമർശനങ്ങളും എത്തി. ഇതിന് സഹായം നൽകുന്ന ഒരു വിഭാഗം കേരളത്തിൽ പ്രവർത്തിക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കത്തോലിക്ക യുവാക്കളിൽ മയക്കുമരുന്ന് ഉപയോഗം വ്യാപകമാക്കാൻ പ്രത്യേകം ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്നും ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട്ട് ആരോപിക്കുന്നുണ്ട്. ആയുധം ഉപയോഗിക്കാനാവാത്ത സ്ഥലങ്ങളിൽ ഇത്തരം മാർഗങ്ങൾ ഉപയോഗിക്കുന്ന അവസ്ഥയാണുള്ളത്. അമുസ്ലിങ്ങളെ പ്രത്യേകിച്ച് പെൺകുട്ടികളെ ലഹരി മരുന്നിന് അടിമയാക്കാൻ ശ്രമിക്കുന്ന അവസ്ഥയാണ് നിലവിൽ കേരളത്തിലുള്ളത്. ലവ് ജിഹാദിന്റെ ഭാഗമായി പല പെൺകുട്ടികളും മതം മാറ്റപ്പെടുന്നു. കത്തോലിക്ക യുവാക്കളിൽ മയക്കുമരുന്ന് ഉപയോഗം വ്യാപകമാക്കുന്നു. മുസ്ലിങ്ങൾ അല്ലാത്തവർ ഇല്ലാതാകണമെന്നാണ് ജിഹാദി ഗ്രൂപ്പുകളുടെ ലക്ഷ്യം. ഇതര മതസ്ഥരായ യുവതികൾ IS ക്യാമ്പിൽ എങ്ങനെ എത്തിയെന്ന് പരിശോധിച്ചാൽ ഇക്കാര്യങ്ങൾ മനസ്സിലാകുമെന്നും പാലാ ബിഷപ്പ് ജോസഫ് കല്ലറങ്ങാട് പറഞ്ഞു. ഇത് സത്യമാകുന്ന സംഭവങ്ങളാണ് ഇപ്പോൾ കേരളത്തിൽ നടക്കുന്നതെന്നും മറ്റൊരു സത്യമാണ്. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.